വെൽക്കം ബാക്ക് ടു സക്സസ് അക്കാഡമീസ് യൂട്യൂബ് ചാനൽ. നമ്മളിന്ന് 2nd August 2023 നടന്ന SSC CHSL എക്സാമിൻ്റെ ഷിഫ്റ്റ് 3 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സെലക്ട് ദ ഓപ്ഷൻ ദാറ്റ് എക്സ്പ്രസസ് ദ ഫോളോയിങ് സെൻറ്റൻസ് ഇൻ പാസീവ് വോയിസ്. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അത് നമ്മൾ പാസീവ് വോയിസിലേക്ക് ആക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഡാഡി ബേക്ക് ദ കുക്കീസ് ഓൺ ദ വീക്കെൻഡ്. അപ്പോൾ ഇതിൽ ഡാഡി എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ് വരുന്നത്, ദ കുക്കീസ് ഓൺ ദ വീക്കെൻഡ് ആണ് നമ്മുടെ ഒബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ പാസീവ് വോയിസ് ആക്കുമ്പോൾ ഒബ്ജക്റ്റിനെ നമ്മൾ സബ്ജക്റ്റ് ആക്കണം, സബ്ജക്റ്റിനെ ഒബ്ജക്റ്റ് ആക്കണം. അപ്പോൾ ദ കുക്കീസ് ഓൺ ദ വീക്കെൻഡ് എന്നുള്ളത് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് വരും. ഡാഡി എന്നുള്ളത് ബൈ ഡാഡിയോ, അത് ഓൾറെഡി ബേക്ഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്, പാസ്റ്റ് ആയതുകൊണ്ട് അവിടെ വേർ വരും. അതുകൊണ്ട് നമ്മുടെ ആൻസർ വേണ്ടത് ഓപ്ഷൻ ബി ആണ്, ദ കുക്കീസ് വേർ ബേക്ഡ് ഓൺ ദ വീക്കെൻഡ് ബൈ ഡാഡി ആണ് ആൻസർ വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻറ്റോണിം ഓഫ് ദ അണ്ടർലൈൻഡ് വേർഡ് ഇൻ ദ ഗിവൺ സെൻറ്റൻസ്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ഉള്ള വേർഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ദ ഇഞ്ചുറി വാസ് സോ സിവിയർ ദാറ്റ് ഹീ കുഡ് നോട്ട് പ്ലേ അഗെയിൻ. സിവിയർ എന്നുള്ളതാണ് നമുക്ക് വാക്ക് തന്നിട്ടുള്ളത്, സിവിയർ എന്നുള്ള ഉഗ്രമായത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വരേണ്ടത് സഹിക്കാവുന്നതോ അല്ലെങ്കിൽ മാനേജബിൾ അതായിരിക്കണം വരേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ടോളറൻ്റ് ആണ് നമ്മുടെ ആൻസർ വരിക. ഇംപ്ലേസിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതിനെയാണ് നമ്മൾ പറയുന്നത്. ഫ്യൂരിയസ് എക്സ്ട്രീം ആങ്കറിനെയാണ് നമ്മൾ ഫ്യൂരിയസ് പറയുന്നത്. പഞ്ചൻ്റ് ഇതുപോലെ സ്ട്രോങ് ബാഡ് സ്മെല്ലിനെയാണ് നമ്മൾ പഞ്ചൻ്റ് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ഫോളോയിങ് സെൻറ്റൻസ് ഹാസ് ബീൻ ഡിവൈഡഡ് ഇൻ ടു 4 segments. ഐഡൻറ്റിഫൈ ദ സെഗ്മെൻറ്റ് ദാറ്റ് കണ്ടെയ്ൻസ് എ ഗ്രാമാറ്റിക്കൽ എറർ. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്, അതിലേതൊരു പാർട്ടിൽ എറർ ഉണ്ട് അതെവിടെയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഹി ഫൈനലി റീകോൾഡ് ദാറ്റ് ദ തീവ്സ് ഹാവ് ലീവ് ഫ്രം ദ ഫ്രണ്ട് ഡോർ. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഹാവ് ഹാസ് അല്ലെങ്കിൽ ഹാഡ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ വരുന്ന വെർബ് എപ്പോഴും V3 ഫോമിലായിരിക്കണം. അതുകൊണ്ട് തന്നെ ദ തീവ്സ് ഹാവ് ലീവ് എന്നുള്ളത് മിസ്റ്റേക്ക് ആയിട്ട് വരും. അവിടെ വരേണ്ടത് ദ തീവ്സ് ഹാവ് ലെഫ്റ്റ് ആണ് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻറ്റോണിം ഓഫ് ദ അണ്ടർലൈൻഡ് വേർഡ്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ ആൻറ്റോണിം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് മീനിങ് ഉള്ള വേർഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സയൻസ് ഹാസ് ബീൻ ട്രൈയിങ് ഇന്യൂമറബിൾ മെത്തേഡ്സ് ടു പ്രൂവ് ദ എക്സിസ്റ്റൻസ് ഓഫ് ദ യൂണിവേഴ്സ്, ബട്ട് ദ ബിഗസ്റ്റ് പ്ലഷർ ഓഫ് സയൻസ് ഇസ് ഇറ്റ്സ് ഇനബിലിറ്റി ടു പ്രൊഡ്യൂസ് എ സിംഗിൾ തിയറി ദാറ്റ് എക്സ്പ്ലെയിൻസ് ദ ഹോൾ യൂണിവേഴ്സ്. അപ്പോൾ പ്ലഷർ എന്നുള്ള വാക്കാണ് നമുക്ക് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുള്ളത്. പ്ലഷർ എന്നുള്ളത് ഫിൽഡ് വിത്ത് ജോയ് എന്നുള്ളതാണ് മീനിങ് വരുന്നത്. അപ്പോൾ ജോയ് വരുന്നത് അതിൻ്റെ സിനോണിം ആണ് വരിക. ഇതിൽ പ്ലഷറിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് സാഡ് എന്നുള്ള പോലെയാണ്, പക്ഷേ നമ്മുടെ ഓപ്ഷനിൽ സാഡ് എന്നുള്ളത് വരില്ല. അപ്പോൾ പ്ലഷറിൻ്റെ മീനിങ് ഇതുപോലെ ഫിൽഡ് വിത്ത് ഹാപ്പിനെസ് അല്ലേ, അപ്പോൾ ഫില്ല് ചെയ്യാത്തത് എന്നുള്ളൊരു മീനിങ് വന്നാലും മതി. അപ്പോൾ നമ്മുടെ ആൻസർ അവിടെ വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ബ്ലാൻഡ്നെസ് ആണ്. ബ്ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്, എന്ന് വെച്ചാൽ ടേസ്റ്റ്ലെസ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിന് സിമിലർ ആയിട്ട് നോക്കുമ്പോൾ ഇതിന് പറ്റിയ ആൻറ്റോണിം ആകെ നമുക്ക് ഓപ്ഷനിൽ എടുക്കാൻ പറ്റുന്നത് ബ്ലാൻഡ്നെസ് ആണ്. നെക്സ്റ്റ് വൺ, സെലക്ട് ദ ഓപ്ഷൻ ദാറ്റ് ക്യാൻ ബി യൂസ്ഡ് ആസ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ ദ അണ്ടർലൈൻഡ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ്. അപ്പോൾ നമുക്ക് കുറച്ച് വേർഡ്സ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയൊരു വൺ വേർഡാണ് നമുക്ക് ഓപ്ഷനിൽ ചൂസ് ചെയ്തെടുക്കേണ്ടത്. ഡ്യൂ ടു ദ ഒഫീഷ്യൽ വിസിറ്റ് ടു എ കമ്പനി, രാജീവ് ഹാസ് എ മെൻ്റൽ ഓർ ഇമോഷണൽ സ്ട്രെയിൻ കോസ്ഡ് ബൈ ഡിമാൻഡിങ് സർക്കംസ്റ്റാൻസസ്. അപ്പോൾ നമുക്കിതുപോലെ ഭയങ്കരമായിട്ട് മെൻ്റൽ സ്ട്രെസ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വേർഡ് വരുന്നത് ഓപ്ഷൻ ബി ആണ്, സ്ട്രെസ്സാണ് അവിടെ വരേണ്ടത്. ഡിപ്രഷൻ എന്നുള്ളത് കുറച്ചും കൂടി ഒരു പീരിയഡ് ഓഫ് ടൈം സ്ട്രെസ്സും സാഡ്നെസ്സും വരുമ്പോഴാണ് അത് ഡിപ്രഷൻ ആവുന്നത്, അതുകൊണ്ട് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പെനൽറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനെങ്കിലും വേണ്ടി പിഴ അടക്കില്ലേ, അതിനാണ് പെനൽറ്റി പറയുന്നത്. റിലക്ടൻസ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യാനുള്ള മടിയാണ്, അതുകൊണ്ട് നമ്മുടെ ആൻസർ വരേണ്ടത് അവിടെ സ്ട്രെസ്സാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെൻറ്റൻസസ് ഓഫ് എ പാരഗ്രാഫ് ആർ ഗിവൺ ബിലോ ഇൻ ജംബിൾഡ് ഓർഡർ, അറേഞ്ച് ദ സെൻറ്റൻസസ് ഇൻ ദ കറക്റ്റ് ഓർഡർ ടു ഫോം എ മീനിങ് ഫുൾ ആൻഡ് കൊഹിയറൻറ്റ് പാരഗ്രാഫ്. അപ്പോൾ നമുക്ക് 4 sentences തന്നിട്ടുണ്ട്, അത് നമ്മളൊന്ന് ഓർഡർ ആക്കിയിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സെൻറ്റൻസുകൾ നോക്കുമ്പോൾ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനി എങ്ങാനും അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പേർ വേറെ ആക്കി നോക്കിയാൽ മതി. ഇതിൽ ബി ഓപ്ഷൻ നോക്കുമ്പോൾ വൺസ് ദേ അണ്ടർസ്റ്റാൻഡ് ദ സെൻസിബിൾനെസ് ബിഹൈൻഡ് റീഡിംഗ് എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ആരെങ്കിലും പറ്റി പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് നോക്കിയാലും മതി. അപ്പോൾ ഡി എടുത്ത് നോക്കുകയാണെങ്കിൽ, ബൈ വെർച്യൂ ഓഫ് എ പ്രാക്ടീസ് അറ്റ് ഹോം ദിസ് ക്യാൻ ബി സജസ്റ്റഡ് ടു ദ യങ് വൺസ്.
അപ്പോൾ യങ് വൺസ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ദേ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പ്രോണൗൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഡി കഴിഞ്ഞിട്ടാണ് ബി വരേണ്ടത്. ഇനി നമ്മൾ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ചൂസ് ചെയ്താലും മതി. പിന്നെ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡി ബി. ഇനി എയും സിയും അങ്ങനെ കറക്റ്റ് പ്ലേസ് ചെയ്യാൻ പറ്റുന്നോ എന്ന് നോക്കുക. അങ്ങനെ നോക്കുമ്പോഴും അതിൽ സെൻറ്റൻസിൽ വേറെ മിസ്റ്റേക്ക് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആൻസർ അവിടെ വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, എ സി ഡി ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ ദാറ്റ് ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ദ അണ്ടർലൈൻ സെഗ്മെൻറ്റ് ഇൻ ദ ഗിവൺ സെൻറ്റൻസ്. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിന് പറ്റിയൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് നമുക്ക് ചൂസ് ചെയ്തെടുക്കേണ്ടത്. ദ ഫ്ലെയിംസ് കോട്ട് സോ ക്വിക്ക് ദാറ്റ് ഐ ഹാഡ് നോ ടൈം ടു തിങ്ക്. അപ്പോൾ പെട്ടെന്ന് തീ പിടിച്ചു എന്നുള്ളതാണ് മീനിങ് വരേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എഡ്വർബാണ്. സോ, വെരി, ടു ഇതൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ അടുത്ത് എഡ്വർബാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ സോ ക്വിക്ക് എന്നുള്ളത് കറക്റ്റ് അല്ല. അവിടെ വരേണ്ടത് ഓപ്ഷൻ എ ആണ്, സോ ക്വിക്ക്ലി ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ ഓപ്ഷൻ ദാറ്റ് വിൽ ഇംപ്രൂവ് ദ അണ്ടർലൈൻ പാർട്ട് ഓഫ് ദ ഗിവൺ സെൻറ്റൻസ്. അപ്പോൾ ഈ സെൻറ്റൻസും നമുക്കൊരു സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആണ്. വി വിൽ ഗോ ടു സ്പെയിൻ ദിസ് സമ്മർ, വിൽ വി. ഇതൊരു ക്വസ്റ്റ്യൻ ടാഗ് ആണ്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലെ ഹെൽപ്പിംഗ് വെർബ് വെച്ചിട്ടും പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന പ്രോണൗണും വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കേണ്ടത്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്വസ്റ്റ്യൻ ടാഗിൽ എപ്പോഴും ഫസ്റ്റ് പാർട്ട് പോസിറ്റീവ് ആണെങ്കിൽ സെക്കൻഡ് പാർട്ട് നെഗറ്റീവ് ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ വില്ലായതുകൊണ്ട് ഇവിടെ വോണ്ട് ആണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, വോണ്ട് വി ആണ് നമ്മുടെ ആൻസർ വരിക. അവിടെ ഡോണ്ടും കാണ്ട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ക്യാൻ വന്നാൽ മാത്രമേ നമുക്കിവിടെ കാണ്ട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വില്ലായതുകൊണ്ട് തന്നെ ഇവിടെ വിൽ നോട്ട് ആണ് വരേണ്ടത്. അതുകൊണ്ട് ഇവിടെ വോണ്ട് ആണ് ആൻസർ വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഇഡിയം ഫോർ ദ ഫോളോയിങ് സെൻറ്റൻസ്. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇഡിയം ആണ് നമ്മളതിന് ചൂസ് ചെയ്തെടുക്കേണ്ടത്. ദ ഗവൺമെൻറ് അറസ്റ്റഡ് ദ ഒപ്പോസിഷൻ ലീഡർ മേക്കിംഗ് ദ സിറ്റുവേഷൻ വേഴ്സ്. അപ്പോൾ മേക്കിംഗ് ദ സിറ്റുവേഷൻ വേഴ്സിന് പറ്റിയ ഇഡിയം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ടു ആഡ് ഫ്യുവൽ ടു ഫയർ. ടു ആഡ് ഫ്യുവൽ ടു ഫയർ ആണ് ഒരു സിറ്റുവേഷൻ ഇതുപോലെ വേഴ്സ് ആക്കുക എന്നുള്ളത് വരുന്നത്. ടു കാസ്റ്റ് പേൾസ് ബിഫോർ സ്വൈൻ എന്നുള്ള പറയുകയാണെങ്കിൽ, സ്വൈൻ നമ്മൾ പന്നിയെണ്ണയാണ് പറയുന്നത്. അപ്പോൾ അപ്രിഷിയേറ്റ് ചെയ്യാത്ത ഒരാളുടെ മുമ്പിൽ നല്ല സാധനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ അയാൾക്ക് നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ടു ബി ഓൺ ദ ലാസ്റ്റ് ലെഗ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മളിതുവരെ വർക്ക് ചെയ്തിട്ട് എക്സോസ്റ്റഡ് ആയി എന്നുള്ളതാണ് മീനിങ് വരുന്നത്. ടു ബൈറ്റ് ദ ഡസ്റ്റ്, ടു ബി ഡിഫീറ്റഡ് ആണ് മീനിങ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് സിനോണിം ഫോർ ദ ഗിവൺ വേർഡ്. അപ്പോൾ നമുക്കൊരു വേർഡ് തന്നിട്ടുണ്ട്, അതിന് സിമിലർ ആയിട്ടുള്ള വേർഡാണ് നമുക്ക് ഓപ്ഷൻ എന്ന് കണ്ടുപിടിക്കേണ്ടത്. കമ്പൽ ആണ് നമുക്ക് തന്നിട്ടുള്ള വേർഡ്. കമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിക്കുക എന്നുള്ളതാണ്. എലവില് നിർബന്ധിക്കുക എന്ന് പറയാൻ പറ്റില്ല, സ്റ്റോപ്പ് നിർത്തുകയാണ്. ഗിവിലും നിർബന്ധിക്കലില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ഒബ്ലിഗേറ്റ് ആണ്. ഒബ്ലിഗേറ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ കടമ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിർബന്ധിക്കുക എന്നുള്ളൊരു മീനിങ് വരുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ ദാറ്റ് ക്യാൻ എക്സ്പ്രസ് ദ ഗിവൺ സെൻറ്റൻസ് ഇൻ പാസീവ് വോയിസ്. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അത് നമ്മൾ പാസീവ് വോയിസ് ആക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ദ ഷെഫ് പ്രിപ്പയേഴ്സ് ദ ഫുഡ് ഇൻ ദ കിച്ചൺ. അപ്പോൾ ദ ഷെഫ് എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ് വരുന്നത്, പ്രിപ്പയേഴ്സ് ആണ് വെർബ് വരുന്നത്, ദ ഫുഡ് ഇൻ ദ കിച്ചൺ ആണ് നമ്മുടെ ഒബ്ജക്റ്റ് വരുന്നത്. പാസീവ് വോയിസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒബ്ജക്റ്റ് സബ്ജക്റ്റ് ആവണം, സബ്ജക്റ്റ് ഒബ്ജക്റ്റ് ആവും. അപ്പോൾ ബൈ ഷെഫ് എന്നുള്ളത് വരണം, പ്രിപ്പയേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വരേണ്ടത് ഇസ് പ്രിപ്പയർഡ് ആണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദ ഫുഡ് ഇസ് പ്രിപ്പയർഡ് ബൈ ദ ഷെഫ് ഇൻ ദ കിച്ചൺ. ഇതിപ്പോൾ പ്രിപ്പയർഡ് ആണെങ്കിൽ വാസ് പ്രിപ്പയർഡ് ആയേനെ, പക്ഷേ അവിടെ പ്രിപ്പയേഴ്സ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളത് പ്രസൻറ്റിലായിരിക്കണം. അതുകൊണ്ട് ഇസ് പ്രിപ്പയർഡ് ആണ് നമ്മുടെ ആൻസർ വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ ദാറ്റ് ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ദ അണ്ടർലൈൻ സെഗ്മെൻറ്റ് ഇൻ ദ ഗിവൺ സെൻറ്റൻസ്. ഭാരത് ഇസ് എ സ്കിൽഫുൾ അച്ചീവർ, സോ ഹി ഹിറ്റ്സ് ദ നെയിൽ ഓൺ ദ ലെഗ്. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ഇഡിയം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഭാരത് സ്കിൽഫുൾ ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രിസൈസ് ആയിട്ട് ചെയ്യുന്നുള്ളതാണ് അവിടെ മീനിങ് വരേണ്ടത്. അതിൻ്റെ കറക്റ്റ് ഇഡിയം വരേണ്ടത് ഓപ്ഷൻ എ ആണ്, ഹിറ്റ്സ് ദ നെയിൽ ഓൺ ദ ഹെഡ് ആണ് വരേണ്ടത്. ഹിറ്റ്സ് ദ നെയിൽ ഓൺ ദ ലെഗ് എന്നുള്ളത് ഇഡിയം ആയിട്ട് വരുന്നതല്ല, അതിൻ്റെ കറക്റ്റ് യൂസേജ് വരുന്നത് ഹിറ്റ്സ് ദ നെയിൽ ഓൺ ദ ഹെഡ് ആണ്, എന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ പ്രിസൈസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് സിനോണിം ഓഫ് ദ അണ്ടർലൈൻഡ് വേർഡ് ഇൻ ദ ഫോളോയിങ് സെൻറ്റൻസ്. അപ്പം നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അതിൽ വേർഡ് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സിനോണിമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓൾദോ ദ ന്യൂ ഫാഷൻ ട്രെൻഡ് വാസ് ക്വൈറ്റ് പോപ്പുലർ, സം ക്രിട്ടിക്സ് വെർ ക്വിക്ക് ടു ഡിറൈഡ് ഇറ്റ് ആസ് എ പാസിംഗ് ഫാഡ്. ഫാഡിൻ്റെ മീനിങ് വരുന്നത് ഫാഷൻ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മീനിങ് വരുന്നത് ഡിറൈഡിൻ്റെ മീനിങ് വരും, അതുപോലെ പുച്ഛിക്ക അല്ലെങ്കിൽ പരിഹസിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ സിമിലർ മീനിങ് വരുന്നത് ഓപ്ഷൻ എ ആണ്, റിഡിക്യൂളാണ് വരിക. ഹെയിലും അപ്ലോഡും സെയിം മീനിങ് ആണ്, എന്ന് വെച്ചാൽ ആരെങ്കിലും പറ്റി പുകഴ്ത്തി പറയുക എന്നുള്ളതാണ് മീനിങ് വരുന്നത്. ഡിറ്റസ്റ്റ് ഹെയ്റ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാർട്സ് ഓഫ് എ സെൻറ്റൻസ് ആർ ഗിവൺ ബിലോ ഇൻ ജംബിൾഡ് ഓർഡർ, അറേഞ്ച് ദ പാർട്സ് ഇൻ ദ കറക്റ്റ് ഓർഡർ ടു ഫോം എ മീനിങ് ഫുൾ സെൻറ്റൻസ്. ഇതും നമുക്ക് സെൻറ്റൻസ് ജംബിൾ ചെയ്ത് തന്നിട്ടുണ്ട്, അതൊന്ന് കറക്റ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ദ നെയിം മധുരൈ എന്നുള്ളതാണ്. അപ്പോൾ എസ് ആണ് എന്തായാലും സ്റ്റാർട്ടിങ് വരുന്നത്, പക്ഷേ നമ്മുടെ ഓപ്ഷൻസിലെല്ലാം എസ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇനി നോക്കേണ്ടത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ പെയർ ചെയ്ത് നോക്കുമ്പോൾ ഇൻ ദ മൈൻഡ്സ് ഓഫ് ദ തമിഴ് ദ ഗോൾഡൻ എറ when their language, culture and arts flourished under the patronage of successive Pandyan kings aanu varunathu. appo s kaiyittu pinne qpr aanu order varunathu, adondu nammada answer vendathu option b aanu. next question, select the option that can be used as one word substitute for the given group of words. a book where names and addresses of people living in an area is kept. appo ഒരു ആ ബുക്കില് ആ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരുടെ പേരും അഡ്രസ്സും അതുപോലെ ഫോൺ നമ്പറും ഒക്കെ എഴുതിയിട്ടുള്ള ഒരു ബുക്കിനാണ്. അതിന് നമ്മൾ പറയുന്നത് ഡയറക്ടറി എന്നുള്ളതാണ്. ആൻസർ സി ആണ് വരിക. ഡയറി എന്നുള്ള പറയുമ്പോൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസും പിന്നെ നമ്മുടെ ഫീലിങ്സൊക്കെ എഴുതുന്ന ബുക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ആ ഏരിയയിലുള്ള ആൾക്കാരുടെ നമ്പറോ അതൊന്നും ഉണ്ടാവില്ല. എൻസൈക്ലോപ്പീഡിയ എന്നുള്ള പറയുന്നത് പല സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഒരു ഐഡിയ തരുന്ന ആ ഒരു ബുക്ക്, നമ്മൾ റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പല സബ്ജക്റ്റിനെ പറ്റിയിട്ടും അതിൽ കൊടുത്തിട്ടുണ്ടാവും. അതൊരു ഓർഡറിൽ കൊടുത്തിരിക്കുന്ന ബുക്കിനെയാണ് നമ്മൾ എൻസൈക്ലോപ്പീഡിയ പറയുന്നത്. ലൈബ്രറി പിന്നെ ബുക്കൊക്കെ വെക്കുന്ന സ്ഥലമാണല്ലോ, സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്, അതും നമ്മൾ റെഫറൻസിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. എ പ്ലേസ് വെർ ബുക്ക്സ് ആർ കെപ്റ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ കറക്റ്റ് സ്പെല്ലിംഗ് ഫ്രം ദ ഗിവൺ ഓപ്ഷൻ ടു ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ്. അപ്പോൾ നമുക്കൊരു ബ്ലാങ്ക് വന്നിട്ടുണ്ട്, അതിലേക്ക് കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ള വേർഡാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ജയസ്മിത ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഡാഷ് പേഴ്സൺസ് ഐ ഹാവ് എവർ മെറ്റ് ആസ് ഷീ ഹാസ് മെനി ടാലൻസ്. അപ്പോൾ ഒരുപാട് ടാലൻ്റ് ഉള്ള ആളിനെ നമ്മൾ വൺ വേർഡായിട്ട് പറയുകയാണെങ്കിൽ വേഴ്സറ്റൈൽ എന്നാണ് പറയേണ്ടത്. വേഴ്സറ്റൈലിന് കറക്റ്റ് സ്പെല്ലിംഗ് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, VERSATILE. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ ദാറ്റ് ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ദ അണ്ടർലൈൻ സെഗ്മെൻറ്റ് ഇൻ ദ ഗിവൺ സെൻറ്റൻസ്. ഇഫ് ദർ ഇസ് നോ നീഡ് ടു സബ്സ്റ്റിറ്റ്യൂട്ട് ഇറ്റ് സെലക്ട് നോ സബ്സ്റ്റിറ്റ്യൂഷൻ റിക്വയർഡ്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അപ്പോൾ അതവിടെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് നോ സബ്സ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിലെ ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് എന്നുള്ളതാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ഐ ഹാവ് ബീൻ ഇൻ ചെന്നൈ സിൻസ് എ വീക്ക് ബട്ട് ഐ എം പ്ലാനിങ് ടു റിട്ടേൺ നൗ. അപ്പോൾ കുറേ നാളായിട്ട് എന്ന് വെച്ചാൽ ഒരു വീക്കായിട്ട് ചെന്നൈയിലുണ്ടെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സിൻസ് യൂസ് ചെയ്യേണ്ടത് എപ്പോഴും ഒരു പോയിൻ്റ് ഓഫ് ടൈമിനാണ്. അപ്പോൾ ഒറ്റ പോയിൻ്റ് ഒറ്റ ഇയർ അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ മോർണിംഗ് അല്ലെങ്കിൽ 1947 അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ സിൻസ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു പീരിയഡ് ഓഫ് ടൈമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എ വീക്ക് ടു മന്ത്സ് അങ്ങനെയുള്ളതൊക്കെ പറയുമ്പോൾ അവിടെ സിൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല, അവിടെ വരുന്നത് ഫോർ ആണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് എ ആണ്, ഫോർ വരും. ഫ്രം വരുന്നുണ്ടെങ്കിൽ അവിടെ ടു എന്നുള്ളത് വരണം. അപ്പോൾ അങ്ങനെയുള്ള ആയതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പീരിയഡ് ഓഫ് ടൈമാണ് പറയുകയാണെങ്കിൽ ഫോറും പോയിൻ്റ് ഓഫ് ടൈം പറയുകയാണെങ്കിൽ സിൻസും ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അതിലൊരു വേർഡ് നമുക്ക് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ സിനോണിം അല്ലെങ്കിൽ സിമിലർ മീനിങ് ഉള്ള വേർഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എ കൊളോസൽ എമൗണ്ട് ഓഫ് മണി ഹാസ് ബീൻ വേസ്റ്റഡ് ഓൺ ദ കൺസ്ട്രക്ഷൻ ഓഫ് എ ന്യൂ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ്. അപ്പോൾ ലാർജ് എമൗണ്ട് എന്നുള്ളതാണ് അവിടെ മീനിങ് വരുന്നത്. അത് അപ്പോൾ അതിൻ്റെ സിനോണിം വരേണ്ടത് ഹ്യൂജ് ആണ്. അപ്പോൾ ആൻസർ വരേണ്ടത് എ, ഹ്യൂജ് ആണ്. ഇനി കൊളോസലിൻ്റെ മീനിങ് അറിയില്ലെങ്കിൽ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ മിനിയേച്ചർ, സ്മോൾ, മൈക്രോ എന്നൊക്കെ പറയണത് സിമിലർ മീനിങ് ആണ്, എല്ലാതും കുറച്ചെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലൊന്നിലും പെടാത്തത് വരുന്നത് ആകെ എ, ഹ്യൂജ് ആണ്. അപ്പം അങ്ങനെ നമുക്ക് ആൻസർ സെലക്ട് ചെയ്യാൻ പറ്റും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ കറക്റ്റ് സ്പെല്ലിംഗ് ഫ്രം ദ ഗിവൺ ഓപ്ഷൻ ടു റീപ്ലേസ് ദ അണ്ടർലൈൻഡ് വേർഡ് ഇൻ ദ ഫോളോയിങ് സെൻറ്റൻസ്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ സിനോണിം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതുപോലെ തന്നെ സിനോണിം കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ള വേർഡ് നമ്മൾ കണ്ടുപിടിക്കണം. ദ ന്യൂ പോളിസി വിൽ സപ്ലൻ്റ് ദ ഓൾഡ് വൺ ആൻഡ് ഇൻട്രൊഡ്യൂസ് സ്ട്രിക്റ്റർ മെഷേഴ്സ് ഫോർ വർക്ക് പ്ലേസ് സേഫ്റ്റി. അപ്പോൾ സപ്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് മീനിങ് വരുന്നത്. ഓവർ റൈഡും സൂപ്പർ സീഡൊക്കെ ഇതിൻ്റെ സിനോണിം തന്നെയാണ്. പക്ഷേ ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ റൈഡിന് രണ്ട് ആറുണ്ട്, ഒ വി ഇ ആർ ആർ ഐ ഡി ഇ. അതുകൊണ്ട് ഇവിടെ മീനിങ് സെയിം ആണെങ്കിൽ പോലും അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. നമുക്ക് കറക്റ്റ് സ്പെല്ലിങ്ങുള്ള ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, സൂപ്പർ സീഡ് SUPER SED ആണ് അതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെലക്ട് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻറ്റോണിം ഓഫ് ദ ഗിവൺ വേർഡ്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള വേർഡിൻ്റെ ആൻറ്റോണിം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് മീനിങ് ഉള്ള വേർഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പെന്യൂറി എന്ന് പറയുമ്പോൾ ദാരിദ്ര്യം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വരേണ്ടത് വെൽത്തി ആണല്ലോ. അതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഒപ്പുലൻസ് ആണ്. ഒപ്പുലൻസ് ആണ് വെൽത്തി വരുന്നത്. റിഗ്രഷൻ എന്ന് പറയുമ്പോൾ പുറകോട്ട് പോവുക എന്നുള്ളതാണ്. എമർജൻസി എന്ന് പറയുമ്പോൾ ഇതുപോലെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണല്ലോ നമ്മൾ എമർജൻസി പറയുന്നത്. യൂഫെമിസം എന്ന് പറയുമ്പോൾ അത് നമ്മൾ അൺപ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയണതിന് പകരം അതിന് കുറച്ചും കൂടി പ്ലസൻ്റ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡൈ എന്നുള്ള വാക്ക് പറയണേക്കാളും നല്ലതാണ് ഹി പാസ്റ്റ് അവേ എന്ന് പറയുന്നത്. അങ്ങനെ യൂസ് ചെയ്യണതന്നെയാണ് നമ്മൾ യൂഫെമിസം പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു പാസേജ് ആണ്, അതിൽ കുറേ ബ്ലാങ്ക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കറക്റ്റ് ആൻസേഴ്സ് ആണ് നമ്മൾ ഓപ്ഷനിൽ നിന്ന് ചൂസ് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട്ഷിപ്പ് ഇസ് വൺ ഓഫ് ദ മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ആസ്പെക്ട്സ് ഡാഷ് ഹ്യൂമൻ ലൈഫ്. ഇപ്പോൾ ഹ്യൂമൻ ലൈഫിൻ്റെ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ട പ്രപ്പോസിഷൻ ഓഫ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ബി ആണ്. നെക്സ്റ്റ് വൺ, ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഇസ് നോട്ട് ജസ്റ്റ് അബൌട്ട് സ്പെൻഡിങ് ടൈം ഡാഷ് ബട്ട് ഓൾസോ അബൌട്ട് ഷെയറിങ് ഈച്ച് അതേഴ്സ് ജോയ്സ് സോറോസ് ആൻഡ് ഡ്രീംസ്. അപ്പോൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ വരേണ്ട വേർഡ് ടുഗെദർ ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ അവിടെ വരേണ്ടത് ബി ആണ്. സൈമിൾട്ടേനിയസ്ലി എന്ന് പറഞ്ഞാൽ ഒപ്പത്തിനൊപ്പം എന്നുള്ളതാണ്. അതുകൊണ്ട് അതവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. കളക്റ്റീവ്ലി ജോയിൻലി എന്ന് പറയുമ്പോൾ ഒക്കെ എല്ലാവരും കൂടി എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ച് എന്നുള്ള മീനിങ് മാത്രം അവിടെ വന്നാൽ മതി. നെക്സ്റ്റ് വൺ, ദേ ക്യാൻ ഓൾസോ പ്രൊവൈഡ് ഡിഫറെൻ്റ് പേഴ്സ്പെക്റ്റീവ്സ് ആൻഡ് ഐഡിയാസ് ദാറ്റ് ക്യാൻ ഹെൽപ്പ് അസ് ഗ്രോ ആസ് ഡാഷ്. അപ്പോൾ നമ്മളെ നല്ലൊരു ആളാക്കിയെടുക്കുക അല്ലെങ്കിൽ നല്ലൊരു ഇൻഡിവിജ്വൽ ആക്കുക എന്നുള്ളതാണ് അവിടെ മീനിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ അവിടെ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ഇൻഡിവിജ്വൽസ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഗ്രൂപ്പ് എൻറ്റിറ്റീസ് ബീയിങ്സ് അല്ല അവിടെ വരേണ്ടത്. ഓരോരുത്തരെയും ഒരു നല്ലൊരാളാക്കിയെടുക്കുക, നല്ലൊരു മനുഷ്യനാക്കിയെടുക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അവിടെ വരേണ്ട വാക്ക് ഇൻഡിവിജ്വൽസ് ആണ്. നെക്സ്റ്റ് വൺ, Moreover, friends can serve as a support system during challenging times, offering words of encouragement and helping us navigate through different difficult situations. Dash, building and maintaining friendships requires effort, patience and understanding. അപ്പോൾ അവിടെ എന്നിരുന്നാലും എന്നുള്ളതാണ് അവിടെ മീനിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കവിടെ യൂസ് ചെയ്യേണ്ട വേർഡ് ഡി ഹൗവർ ആണ്. അവിടെ ബിക്കോസും ആൻഡ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടെ കറക്റ്റ് യൂസേജ് വരേണ്ടത് ഹൗവർ ആണ്. നെക്സ്റ്റ് വൺ, ഇറ്റ് ഈസ് ഇമ്പോർട്ടൻ്റ് ടു റിമെമ്പർ ദാറ്റ് ഫ്രണ്ട്ഷിപ്സ് ക്യാൻ ഇവോൾവ് ആൻഡ് ചേഞ്ച് ഓവർ ടൈം ആൻഡ് ഇറ്റ് ഈസ് ഓക്കെ ടു ലെറ്റ് ഗോ ഓഫ് ഡാഷ് ഫ്രണ്ട്ഷിപ്സ്. അപ്പോൾ ഫ്രണ്ട്ഷിപ്സ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ളത് നമ്മൾക്ക് വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ വേർഡ് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, ടോക്സിക് എന്നുള്ളതാണ്, ഹാംഫുൾ ആണ് അവിടെ വരേണ്ടത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഷിഫ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.